വയനാട് ലോക്സഭാ മണ്ഡലത്തിലൂടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കന്നി മത്സരത്തിന് അംഗം കുറിച്ചിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. സോണിയാഗാന്ധി, മല്ലികാർജ്ജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, ഭർത്താവ് റോബർട്ട് വാന്ദ്ര, മകൻ റെയ്ഹാൻ വാന്ദ്ര എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ജില്ലാ വാരണാധിക്ക് മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ജനം നൽകുന്ന ഈ പിന്തുണ വലിയ ആത്മവിശ്വാസം നൽകുന്നുവെന്നായിരുന്നു പത്രികാ സമർപ്പണത്തിന് പിന്നാലെ പ്രിയങ്കാഗാന്ധി പ്രതികരിച്ചത്. നാമനിർദ്ദേശ പത്രികയോടൊപ്പം പ്രിയങ്കാഗാന്ധി സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. AICC ജനറൽ സെക്രട്ടറി കൂടിയായ പ്രിയങ്കാഗാന്ധിക്ക് ആകെ 11,98,00,000 രൂപയുടെ സ്വത്തുക്കളുണ്ടെന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. പ്രിയങ്കയുടെ കൈവശമുള്ളത് 52,000 രൂപയാണ്. 2,24,00,000 രൂപയുടെ മ്യൂച്വൽ ഫണ്ടും 17,38,000 രൂപയുടെ പ്രൊവിഡൻ്റ് ഫണ്ടിലും നിക്ഷേപമുണ്ട്. ഡൽഹി ജൻപത് റോഡിലെ HDFC ബാങ്കിൽ 2,80,000 രൂപയുടെയും യൂക്കോ ബാങ്കിൽ 80,000 രൂപയുടെയും നിക്ഷേപമാണ് പ്രിയങ്ക ഗാന്ധിക്കുള്ളത്. തിരഞ്ഞെടുപ്പ് ഫണ്ടിനു വേണ്ടി കൽപ്പറ്റയിലെ കനറ ബാങ്കിൽ പുതുതായി അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ 5,929 രൂപയുണ്ട്. ഹിമാചൽ പ്രദേശിലെ ഷിംലയിലാണ് പ്രിയങ്കയുടെ പേരിൽ വീടുള്ളത്. ഭൂമിയും വീടും ഉൾപ്പെടെ ആസ്തി 7,74,00,000 രൂപയാണ്. ഇതടക്കം 4 ഏക്കറോളം ഭൂമിയാണ് പ്രിയങ്കയുടെ പേരിലുള്ളത്. രാഹുൽ ഗാന്ധിയുമായി ചേർന്ന് ദില്ലി മെഹ്റോളിൽ ഒരു കൃഷിസ്ഥലമുണ്ട്. ഒരു ഹോണ്ട CRV കാർ പ്രിയങ്ക ഗാന്ധിക്ക് സ്വന്തമായുണ്ട്. ഭർത്താവ് സമ്മാനമായി നൽകിയതാണിത്. ഇതോടൊപ്പം 4,400 ഗ്രാം സ്വർണം കൈവശമുണ്ട്. ഏകദേശം 1,15,00,000 രൂപയോളം വില വരുന്നതാണിത്. 29,00,000 രൂപ വിലപതിക്കുന്ന 59 കിലോ വെള്ളിയും പ്രിയങ്കയുടെ പേരിലുണ്ട്. ഭർത്താവ് റോബർട്ട് വാന്ദ്രയ്ക്ക് 37,91,00,000 രൂപയുടെ ആസ്തിയാണുള്ളത്. പ്രിയങ്ക ഗാന്ധിക്ക് 15,75,000 രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിൽ റോബർട്ട് വാന്ദ്രയുടെ കടബാധ്യത 10,00,000 രൂപയാണ്. 5 വർഷത്തിനുള്ളിൽ പ്രിയങ്ക ഗാന്ധിയുടെ വരുമാനത്തിൽ 13,00,000 രൂപയുടെയും റോബർട്ട് വാന്ദ്രയുടെ വരുമാനത്തിൽ 40,00,000 രൂപയുടെയും കുറവുണ്ടായിട്ടുണ്ട്. അതേസമയം പ്രിയങ്ക ഗാന്ധിക്കെതിരെ 4 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായും സത്യവാങ്മൂലം വ്യക്തമാക്കുന്നു. ഉത്തർപ്രദേശിൽ 2ഉം മധ്യപ്രദേശിൽ 2ഉം കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.